കോടതി ഉത്തരവുമായി സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ പി പി ഷൈജലിനെ തടഞ്ഞ് എം എസ് എഫ് നേതൃത്വം. വാതിൽ അടച്ചുപൂട്ടിയതിനെ തുടർന്ന് ഷൈജൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. യോഗത്തിൽ പങ്കെടുപ്പിക്കാത്ത നടപടി അന്യായമെന്നും കോടതി അലക്ഷ്യത്തിന് നിയമ നടപടി സ്വീകരിക്കുമെന്നും ഷൈജൽ വ്യക്തമാക്കി. അനുകൂല കോടതി ഉത്തരവുമായി പുറത്താക്കപ്പെട്ട സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി ഷൈജൽ എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി യോഗത്തിനെത്തിയെങ്കിലും യോഗഹാളിന്റെ വാതിൽ അടച്ചായിരുന്നു എം എസ് എഫിന്റെ പ്രതികരണം. വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് ഹാളിന് മുന്നിൽ ഷൈജൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. കോടതി ഉത്തരവിന് പുല്ലുവില കൽപ്പിക്കുകയാണ് എം എസ് എഫ് നേതൃത്വമെന്ന് ഷൈജൽ പറഞ്ഞു. എം എസ് എഫ് നേതാക്കളുടെ നടപടിക്കെതിരെ വീണ്ടും കോടതിയെ സമീപിക്കും. നിയമത്തിന്റെ പാതയിലൂടെ പോരാടാനാണ് ആഗ്രഹിക്കുന്നത്. ഈ എന്നെ ഇവിടെ അന്യായമായി തടഞ്ഞ് ഈ ഓഫീസ് റൂം പൂട്ടി വെച്ചിരിക്കുന്ന എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റിനും ജനറൽ സെക്രട്ടറിക്കും എതിരെ വീണ്ടും കോടതി അലക്ഷ്യ നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് എന്റെ തീരുമാനം. കോടതി ഉത്തരവ് പാലിക്കാൻ പോലീസ് സഹകരിച്ചില്ല എന്നും ഷൈജൽ പ്രതികരിച്ചു. എന്നാൽ ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചിട്ടില്ലെന്നും കൂടുതൽ പ്രതികരണത്തിനില്ല എന്നുമാണ് എം എസ് എഫ് നേതൃത്വത്തിന്റെ പ്രതികരണം. ഹരിത മുൻ നേതാക്കളെ പിന്തുണച്ചതിനെ തുടർന്നാണ് ഷൈജലിനെ ലീഗിൽ നിന്നും എം എസ് എഫിൽ നിന്നും പുറത്താക്കിയത്. ഭരണഘടനാ വിരുദ്ധമായ നടപടിയെന്നാരോപിച്ച് കൽപ്പറ്റ മുൻസിഫ് കോടതിയെ സമീപിച്ച ഷൈജലിന് യോഗത്തിൽ പങ്കെടുക്കാൻ അനുമതി നൽകുകയായിരുന്നു. ജനം, കോഴിക്കോട്.